ഇന്ന് അവന്റെ ജീവിതത്തിന്റെ അവസാന ദിവസമായിരിക്കും. ബോസ് ബോസ്, ആ മെഷീന്റെ ടെമ്പറേച്ചർ ഫുള്ളായിട്ടങ്ങ് കൂട്ടിക്കോ. ബീർ അവിടെ തന്നെ കിടന്ന് ചത്തുപോകട്ടെ. ആ മെഷീൻ വഴി ടെമ്പറേച്ചർ കുറച്ചായിട്ടേ കൂടത്തുള്ളൂ. ഒറ്റയടിക്ക് കൂടാനായി ഒറ്റ മാർഗമേ ഉള്ളൂ. അത് നമുക്ക് അങ്ങോട്ട് ബ്ലാസ്റ്റ് ചെയ്തേക്കാം. പക്ഷെ അതെങ്ങനെ ബ്ലാസ്റ്റ് ആക്കും ബോസ്? ടിംബക്ടു, നീ നമ്മുടെ റോബോട്ടിന്റെ ഒപ്പം ചെന്ന് ഇതും എടുത്ത് ആ ടണലിലേക്ക് പോ. ഇതാ ഹീറ്റിംഗ് ഗാഡ്ജറ്റിന്റെ അടുത്ത് കൊണ്ടുപോയി വെക്ക്. എന്നിട്ട് റിമോട്ട് വെച്ച് ബ്ലാസ്റ്റ് ചെയ്യ. അപ്പൊ ഒറ്റയടിക്ക് ടെമ്പറേച്ചർ അങ്ങ് കൂടില്ലേടാ. വോൾക്കാനോ ബ്ലാസ്റ്റ് ആകുമെടാ. അതിന്റെ കൂടെ നമ്മുടെ ശത്രു വീർ, അവന്റെ കഥയും അവസാനിക്കും. ഇമിലി, ആദ്യം ഞാൻ പോകാം. നീ എന്റെ പുറകെ വന്നാ മതി. നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? പുറത്തേക്ക് ചെല്ല്. പുറത്തേക്ക് പോകാനുള്ള വഴിയെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ഈ 4 സൈഡും വാച്ച് ചെയ്തോണ്ടിരിക്കും. ഞാൻ ഇപ്പൊ തന്നെ ഡ്രില്ല് ചെയ്തേക്കാം. ഒന്ന് വേഗം ചെയ്യ്. ടെമ്പറേച്ചർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ആ വോൾക്കാനോ ഏത് സമയത്തും പൊട്ടിത്തെറിക്കും. ഇന്ന് വീറിനെ ആർക്കും തന്നെ രക്ഷിക്കുവാനാവില്ല. ബൈ ബൈ. നീ ഒന്ന് വേഗം ചെയ്യ് വീർ. ഇത്ര ഉയരത്തിൽ നിന്ന് നീ എങ്ങനെയാ വന്നത്? അത് നീ വോൾക്കാനോട് ചോദിക്കേ. അവൻ എന്നെ വിടാതെ ഫോളോ ചെയ്ത് വരികയാ. എത്രയും പെട്ടെന്ന് പുറത്തേക്ക് വന്നേക്ക്. ഇനി നമുക്കൊന്നും ചെയ്യാനാവില്ല. നീഡിൽ ഡേഞ്ചറസ് സൈൻ വരേക്കും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇല്ല അപ്പൂപ്പ, എനിക്കിപ്പോ പുറത്തേക്ക് വരാൻ പറ്റില്ല. വോൾക്കാനോ ബ്ലാസ്റ്റ് ആകുവാണെങ്കിൽ ടോട്ടൽ ഫുർസറ്റ് ഗഞ്ചും നശിച്ചു പോകും. ഞാൻ അവസാന സെക്കൻഡ് വരെയും തീർച്ചയായും ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. Robo Boy suit on. Robo Boy suit on. Eh?